ഗുഡ് മോർണിംഗ് ആൻഡ് വെൽക്കം ടു വർത്തമാനം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്തകൾ. അസഹിഷ്ണുതയുടെ രാഷ്ട്രീയം പുകഞ്ഞ് നിൽക്കുകയാണ് ഇന്ത്യ എന്ന രാജ്യത്ത്. കലുഷിതമാണ് ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയ രംഗം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ടോ BJPയുടെ ഏറ്റവും വലിയ നേതാവ്, ദേശീയ നേതാവ് അമിത്ഷാ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. രാജ്നാഥ് സിംഗ് എന്ന ആഭ്യന്തരകാര്യമന്ത്രിയും ജെയ്റ്റ്ലി എന്ന ധനമന്ത്രിയും ഈ അസഹിഷ്ണുതയിൽ ആശങ്ക പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ മൗനം എപ്പോഴും ഭൂഷണമായി കരുതുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രം ഒരു വിഷയത്തെക്കുറിച്ചും പ്രതിവചിക്കുന്നില്ല. എല്ലാം ചേർത്ത് എപ്പോഴെങ്കിലും പറയാം എന്ന് അദ്ദേഹം കാത്തിരിക്കുകയാണെങ്കിൽ ഓരോ ദിനവും കടന്നു പോകുന്നത് ഓരോ പാതകങ്ങളുടെ കഥയുമായിട്ടാണ്. ഇന്ത്യ എന്ന രാജ്യത്ത് എന്ന അവസ്ഥ വന്നു നിൽക്കുന്നു. എപ്പോഴെങ്കിലും അദ്ദേഹത്തിൻ്റെ മൗനം ഭേദിച്ചേ പറ്റൂ, അതിനെ നിർബന്ധിക്കുന്ന തരത്തിലാണ് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ഹിംസയുടെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും പത്രലോകം തരുന്നത് ദുരന്തപൂർണമായ ആ വാർത്തകളുടെ മഹാപ്രവാഹം തന്നെയാണ്. സിറാജ് എന്ന പത്രം കാണുക, അതിൻ്റെ ലീഡ്, പശുക്കളേക്കാൾ വലുതല്ല മനുഷ്യജീവൻ എന്ന് കരുതുന്ന BJP മുഖ്യമന്ത്രി ഖട്ടാർ ഭരിക്കുന്ന ഹരിയാനയിൽ രണ്ട് ദലിത് കുഞ്ഞുങ്ങളെ സവർണർ തീ വെച്ച് കൊന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഒരു കുട്ടിക്ക് 8 മാസം മാത്രം പ്രായം, മറ്റേയാൾക്ക് 2 വയസ്സ് പ്രായം. പ്രതിഷേധം ഗംഭീരിക്കുകയാണവിടെ. ആ സാഹചര്യത്തിൽ ഖട്ടാറിന് തന്നെ രംഗത്ത് വന്ന് ആ കേസ് CBIയെ ഏൽപ്പിക്കാൻ നിർബന്ധിതമാകുന്ന സാഹചര്യം സംജാതമായിരിക്കുന്നു. സിറാജ് ആ വാർത്തയാണ് ലീഡാക്കുന്നത്. ദളിത് കുടുംബത്തെ ആക്രമിച്ച സംഭവം CBI അന്വേഷണം. രജപുത്ര വിഭാഗത്തിലെ നാലുപേരെ അറസ്റ്റ് ചെയ്തു. 7 പോലീസുകാർക്ക് സസ്പെൻഷൻ. മൃതദേഹങ്ങളുമായി ദേശീയപാത ഉപരോധിച്ചു. സചിത്രമാണ് ആ വാർത്ത. പോലീസുകാർ ബോധപൂർവം വിട്ടുനിന്ന ഒരു രാത്രിയിലായിരുന്നു അത്രേ ദളിത് കുടുംബത്തെ തീവച്ചത്. 2 കുട്ടികൾ അതിൽ വധിക്കപ്പെട്ടത്. അതുകൊണ്ട് 7 പോലീസുകാർക്ക് സസ്പെൻഷൻ നൽകുകയും ചെയ്തിരിക്കുന്നു. ആ വാർത്ത സിറാജ് ലീഡാക്കുമ്പോൾ ഖാസിം എ ഖാദർ ദില്ലിയിൽ നിന്ന് പറയുന്നത് കാണുക. ദില്ലിക്കടുത്ത് ഹരിയാനയിലെ ഫാരിദാബാദിൽ ജാതി വൈരത്തിൻ്റെ പേരിൽ ദളിത് കുടുംബത്തെ അരുങ്കൊല ചെയ്ത സംഭവത്തിൽ CBI അന്വേഷണത്തിന് ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടാർ ഉത്തരവിട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് സവർണ വിഭാഗത്തിലെ 4 പേരെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്നിനു പിറകെ ഒന്നായി സംഘപരിവാര അക്രമങ്ങൾ അരങ്ങേറുന്ന സമയത്ത് സവർണർ അവർണരുടെ മേൽ, ദളിതരുടെ മേൽ അക്രമം അഴിച്ചുവിടുന്ന സമയത്ത് ആ പശ്ചാത്തലത്തിൽ ആശങ്ക ഉയരുന്നു തനിക്ക് എന്ന് രാജ്നാഥ് സിംഗ് ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുന്നു. കാണുക, ഗോവധം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടന്നുവരുന്ന അസഹിഷ്ണുതാപരമായ പ്രതിഷേധങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ആശങ്ക പ്രകടിപ്പിച്ചു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ രാജ്യത്ത് നടക്കുന്ന അക്രമങ്ങൾ രാജ്യത്തിൻ്റെ ശോഭനമായ ഭാവിക്ക് മേൽ ആശങ്ക ഉയർത്തുന്നതാണ് എന്ന് ആഭ്യന്തരമന്ത്രി പറയുമ്പോൾ എൻ്റെ പ്രധാനമന്ത്രിക്ക് തന്നെ സധൈര്യം മുന്നോട്ട് വന്ന് ആ പ്രസ്താവന നടത്താൻ കഴിയുന്നില്ല എന്ന കാര്യം നാം ഒക്കെ ചിന്തിച്ചു പോകും. ഇത് ഹരിയാനയിലെ അവസ്ഥയാണെങ്കിൽ പഞ്ചാബിലെ അവസ്ഥയാണ് മലയാള മനോരമ ഇന്ന് ലീഡ് വാർത്തയാക്കുന്നത്. സിഖ് പ്രതിഷേധത്തിൽ ഉലയുകയാണ് പഞ്ചാബ്. പ്രതിഷേധത്തിന് കാരണം അവരുടെ വിശുദ്ധ ഗ്രന്ഥം 7 ഇടത്താണ് നശിപ്പിക്കപ്പെട്ടതായി കണ്ടെത്തപ്പെട്ടിരിക്കുന്നത്. മലയാള മനോരമ ദിലീടാക്കുന്നു. കാണുക, ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാൻ ചാര ഏജൻസിയായ ISI ആണ് എന്ന് സിഖുകാർ ആരോപിക്കുകയും ചെയ്യുന്നു. ആ പ്രതിരോധ നിരയെ അപഹസിച്ചുകൊണ്ട് RSS പ്രത്യയശാസ്ത്ര വാരിക ഓർഗനൈസർ ഇന്നലെ കഴിഞ്ഞ ലക്കത്തിൽ പ്രസിദ്ധം ചെയ്ത ലേഖനത്തെ സംബന്ധിച്ചും ദേശാഭിമാനി ഇന്ന് ഇന്ത്യ ലോകം പേജിൽ വിവരങ്ങൾ തരുന്നുണ്ട്. എല്ലാ പത്രങ്ങളും അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. എഴുത്തുകാരെ ആക്ഷേപിച്ച് ഓർഗനൈസർ, അതേ സംബന്ധിച്ച് എഴുത്തുകാരെ എങ്ങനെയാണ് ആക്ഷേപിക്കുന്നതെന്ന് കാണുക. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ പണവും പദവിയും നഷ്ടമായ ഇടതുപക്ഷ മതനിരപേക്ഷ എഴുത്തുകാരാണ്
ദാദ്രി സംഭവത്തിൻ്റെ പേരിൽ പ്രതിഷേധം ഉയർത്തുന്നത് എന്ന് ഓർഗനൈസർ ആരോപിച്ചു. ഭൂരിപക്ഷ സമുദായ വിരോധികളും കപട മതനിരപേക്ഷവാദികളും ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ശത്രുക്കളുമായ സാഹിത്യകാരന്മാരാണ് പുരോഗമന ബുദ്ധിജീവികൾ. ഇവർ മുതലക്കണ്ണീർ പൊഴിക്കുകയാണ്. ഈ പ്രകാരം പ്രതിഷേധിച്ച പുരോഗമന സ്വഭാവത്തോടുകൂടിയ ബുദ്ധിജീവികൾ രാജ്യത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് ഓർഗനൈസർ പറയുമ്പോൾ RSS അങ്ങനെ പറയുന്നു എന്നാണ് അർത്ഥം. ശത്രുക്കളെ എന്താണ് RSSകാർ ചെയ്യുന്നത്? ശത്രുഹിംസ പാവനമായ പ്രവൃത്തിയായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് പറയാതെ പറയുന്നത് അവരെയും ഹിംസിക്കണമെന്ന് തന്നെയാണ്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ പ്രായപരിധിയിലുണ്ടായിരിക്കുന്ന ആ മാറ്റം കേരളകൗമുദി 1 പുറത്ത് തരുന്നത് കാണുക. ഡ്രൈവിംഗ് ലൈസൻസ് പ്രായം കൂട്ടാൻ ശുപാർശ. പുരുഷന് 20 വയസ്സ്, സ്ത്രീക്ക് 21 വയസ്സ്, 1 വയസ്സ് വ്യത്യാസം സ്ത്രീയുടെ കാര്യത്തിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിങ്ങനെയാണ്. ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്ന പുരുഷന്മാർക്ക് 20ഉം സ്ത്രീകൾക്ക് 21ഉം വയസ്സ് പൂർത്തിയായിരിക്കണമെന്ന് വാഹനാപകടങ്ങളെക്കുറിച്ച് പഠിച്ച് പരിഹാരം നിർദ്ദേശിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് TK ചന്ദ്രശേഖരദാസ് ശുപാർശ ചെയ്തു എന്ന് ഈ വാർത്ത നമ്മോട് പറയുന്നു. ഇന്ന് കേരളകൗമുദിയുടെ 1 പുറം തരുന്ന മറ്റൊരു വാർത്ത, KMML എന്ന പൊതുമേഖലാ സ്ഥാപനം പൂട്ടാൻ പോകുന്നു എന്ന വാർത്തയാണ്. പൊതുമേഖലയിലെ അഴിമതിയുടെ ആദ്യ ഇരയായി അത് മാറുന്നു. പ്രത്യേക ലേഖകന വാർത്ത 1 പേജിൽ തരുന്നത് കാണുക. KMML പൂട്ടിയേക്കും. അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയ ചവറ മിനറൽസ് ആൻഡ് മെറ്റൽസ് ഫാക്ടറി അടച്ചു പൂട്ടാൻ ഒരുങ്ങുന്നു. കമ്പനി പൂട്ടുന്നതിന് നിയമോപദേശം തേടാൻ ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.